ഹലോ എവ്രി വൺ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് നമ്മൾ മോർണിംഗ് 7 സമയത്തായി 6 മണി. ഇപ്പോൾ 6 മണിയായി. 5:30 ഇറങ്ങി നമ്മൾ ട്രക്കിംഗ് ആണ്. പയ്യോളിക്ക് അടുത്തുള്ള സ്ഥലത്തിന് വരുന്നതിനും മൈക്രോ നരക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത്, മൈക്രോ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ കയറുന്നത്. മുന്നേ ഇവിടെ ഒരുപാട് ആളുകൾ കയറുന്നൊരു ഏരിയ ആയിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ ഇവിടെ ആരുമില്ല. ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ മുന്നേ ബൈക്കൊക്കെ മേലെ കയറുമായിരുന്നു. റോഡ് കണ്ടോ, ഇതാണ് നമ്മളെ റോഡ്. ഓഫ് റോഡ് തന്നെ പറ്റിയ അടിപൊളി. ഹിമാലയൊക്കെ എടുത്ത് വന്നാൽ ഓഫ് റോഡ് ചെയ്യാൻ പറ്റിയ സ്ഥലം. ഹിമാലയക്ക് വണ്ടിക്ക് പെർമിഷൻ ഇല്ല. നമ്മൾ ഓഫ് റോഡ് ചെയ്യാന്നെല്ലാം വിചാരിച്ച് ജീപ്പൊക്കെ എടുത്ത് ഞാൻ വന്നത്. അങ്ങനെ നടന്ന് നമ്മൾ മേലെ എത്തി. ഗൈസ്, ഇവിടെ ഒരു റിസോർട്ടൊക്കെ കാണാം. ചെറിയൊരു റിസോർട്ട്, പ്രൈവറ്റ് റിസോർട്ടാണെന്ന് തോന്നുന്നു. അതിൻ്റെ പേര് മണ്ഡപം. തണുപ്പ്, ഭയങ്കരമായിട്ട് തണുപ്പുണ്ടാവുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നത്. നമ്മൾ വിചാരിച്ചിത്ര തണുപ്പൊന്നും ഇവിടെ ഇല്ല. നമ്മൾ കയറി വെക്കാം ബാക്കി എന്താ അവസ്ഥ എന്നുള്ളത്. ഇതാണ് നമ്മൾ മണ്ഡപം റിസോർട്ട് തന്നെ അല്ലേ? മുന്നറിയിപ്പൊക്കെ ഉണ്ടല്ലോ, അനുവാദമില്ലാതെ അകത്ത് പ്രവേശിക്കരുത്. സംഭവം നൈസാണല്ലേ. ഇവിടെ കോട മുന്നേ വന്ന സമയത്ത് ഇവിടെ ഒന്ന് താഴോട്ട് നോക്കിക്കൂടെ, ഭയങ്കര കോടയാണ്. ഇപ്പം കോടയൊന്നുമില്ല, പക്ഷെ ദൂരെയുള്ള അതായത് സ്ഥലം അങ്ങൊക്കെ ഉണ്ടല്ലേ. ഇവിടെ എന്തായാലും ക്ലോസാണ്. ഇപ്പുറം വന്ന് നമ്മളെ BSNLൻ്റെ മൈക്രോ ഒക്കെ ഉള്ളത്. നമ്മൾ ഈ ഏരിയയിലേക്ക് പോവാം. വാ, ഇങ്ങോട്ട് വാ. ആ കൊറോണൻ്റെ സമയത്തൊക്കെ ഇവിടെ ഒരുപാട് ആൾക്കാരല്ലേ. കൊറോണൻ്റെ സമയത്തൊക്കെ മുന്നേ ഇവിടെ വന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നില്ല. അപ്പോൾ ഇത് ക്ലോസ് ചെയ്തെന്താന്നുള്ളത് അറിയില്ല. ഇവിടെ എന്തോ ഒരു പ്ലാൻ ഉണ്ടല്ലോ. പൂളിൻ്റെ പ്ലാനാണോ? പൂളാന്ന് തോന്നല്ലോ. അല്ലല്ലേ, ഇത് മറ്റേ ടാങ്കല്ലേ. കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. ഇതാണ് നമ്മുടെ വ്യൂ. സംഭവം നൈസാട്ടോ. നമുക്ക് അപ്പുറത്തേക്ക് നടന്നാലോ? വയ്യെല്ലാം ഉണ്ടാക്കലല്ലേ ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയല്ലേ. അപ്പോൾ ചെറിയ വഴിയൊക്കെ കാണും. ഇവിടെ മാർക്കറ്റ് ചെയ്യുകയാണെങ്കിൽ അടിപൊളി സ്ഥലം കേട്ടോ. ഇതൊരു പ്രൈവറ്റ് സ്പേസ് ആണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇത് ക്ലോസ് ചെയ്യാനുള്ളൊരു കാരണം. ഈ കൈ മുറിയുന്ന സാധനമല്ലത് അല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ. മണത്തൊക്കെ ഇല്ല എന്നുണ്ട്. മുറിച്ച് മണത്തൊക്കെ ഉണ്ടായിരിക്കും. വിളിത്തരം തന്നെ അടിപൊളിയാണ്. സെൽഫി ഒന്നും കാണാനില്ല. നമ്മൾ നോക്കിയിട്ടിരുന്ന സെൽഫി കാണുന്നുണ്ട്. അവസാനിച്ചോ? റൂമിനെത്തിനാ ചോദിച്ചു നോക്കാം അല്ലേ? ഇവിടെ നോ എൻട്രി എന്ന് പറഞ്ഞ ബോർഡല്ലാണ്ട് വേറെ ഒന്നും കാണുന്നില്ല. ഇതാണ് നമ്മുടെ റിസോർട്ട്. വെറൈറ്റി ചെയ്തിക്കല്ലോ അല്ലേ? ടൂറിസ്റ്റിന് വേണ്ടിയിട്ടല്ലാണ്ട് ഇങ്ങനെ ഒന്നും ആരും ചെയ്യൂലല്ലോ. ആളുണ്ട്. ഇത് മുന്നേ ബംഗാളികൾ താമസിക്കുന്ന സ്ഥലമാണ്. പിന്നെ ഇവിടെ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയവരാണ് റിസോർട്ട് ടൈപ്പ് ആക്കിയേ. റേഡിയോ ഇത് അത് വർക്ക് ആളുണ്ട്. ഇത് റേഡിയോ എന്റെയാ? BSNL എന്തോ മറ്റേ ഇതില്ലേ,
ഈ ബ്രോഡ്ബാൻഡ് വേറൊരു എന്താ അതിൻ്റെ പേര്, എന്തോ സംഭവമാണ് ഗൈസ്. നമ്മൾ നമ്മളെ സ്ഥലത്തെത്തി. ഇതാണ് നമ്മൾ അവർ അവിടെ ക്ലോസ് ചെയ്തുകൊണ്ടാണ് ഇതിലെങ്ങനെ ചുറ്റി വരേണ്ടി വന്നത്, അല്ലെങ്കിൽ ഇതുവഴി വന്നാണ്. നമ്മളെ കൂട്ടത്തിൽ 4ാമത് ഒരാളെ കണ്ടിക്കില്ലേ, ഇതാണ് നമ്മളെ കരീംക്ക, നമ്മളെ സ്വന്തം കരീംക്ക. കരീംക്ക ദോസ് നേട്ടിക്കില്ലേ, ആ കരീംക്ക തന്നെ. അവിടെയാണ് നമ്മൾ അന്ന് വന്നത്. ഇത് തന്നെ നമ്മളെ സ്ഥലം. ഇവിടെ എല്ലാം ഇരുന്നിട്ട് ഇവിടെ ഫുള്ളാ നിൽക്കാൻ സ്ഥലമില്ലാണ്ട് ആൾക്കാരുണ്ടായി. പുല്ലാന്ന് ഈ വെയിലുള്ള സമയത്ത് തീ പിടിക്കുന്നത്. നല്ല വെയിൽ വന്നാൽ അത് വേഗം തീ പിടിക്കും, മൊത്തം കത്തിപ്പോകുമ്പോഴാ. ഇതോ പുൽക്കൂടുണ്ടാക്കാൻ വേണ്ടിട്ട് ഒരുപാട് വർഷമുണ്ട്. ഞാൻ വയനാട്ടിൽ വന്ന് കണ്ട ഇത്ര നല്ല സ്ഥലം ഉണ്ടായിട്ട് ഇങ്ങോട്ടാരും ഇപ്പൊ വരുന്നില്ല എന്ന് പറയുന്നതിൽ സങ്കടമുണ്ട്. കോട കാണല്ലേ, കോട. അവിടെ പോയാലോ, നല്ല കോട ഉണ്ട്. അതാ അങ്ങോട്ട് നല്ല കോടയല്ലേ ഗൈസ്. ചെക്കൻ വരുന്നുണ്ട്, കുറച്ച് ലേറ്റ് ആയിട്ട് ഒന്ന് ചെയ്യുന്നുണ്ടാ. ഇത് ടൈം ലാപ്സിൽ എടുത്താലോ? ടൈം എടുക്കുമോ? ടൈം ലാപ്സിൽ എടുക്കല്ലേ? ഇത് ടൈം ലാപ്സിൽ എടുത്തോ. റെഡ് കളറിൽ നിന്ന് മാറി യെല്ലോയിലേക്ക് മാറുന്നുണ്ടോ? ഏതാ ഭംഗി. മഞ്ഞ കളറായിട്ട് എന്ത് രസമാ. അച്ചാറോ? അച്ചാറുണ്ടെങ്കിൽ വെള്ളം വന്ന സ്ഥിതിക്ക് വെള്ളം കളി തുടങ്ങിയാലോ. അച്ചാർ പുതിയ അച്ചാറാണല്ലോ അല്ലേ? ഏതാ വ്യൂ? പൊളി. ഇത് വൈഡായിട്ടുള്ള ഏരിയ, ഒരുപാട് ആൾക്കാർക്ക് നിൽക്കാനും നടക്കാനും വേണമെങ്കിൽ ഇരിക്കാനൊക്കെ പറ്റുന്ന സ്ഥലമാണ്. ഇതെന്നാ സാധനം, ഇത് പറയാം. കല്ല്, ചെങ്കല്ല്. ഇത് നമ്മൾ വിചാരിച്ചത് വേറെ വ്യൂ, അവിടെ വന്നപ്പോൾ കിട്ടിയത് അതിനേക്കാൾ ഭംഗിയുള്ള വേറെ വ്യൂ. സംഭവം നൈസായി. എന്തായാലും ഇവിടെ വരെ വന്ന മുതലായി. അച്ഛക്കേരി കുക്കിട്ടാ തിരിച്ചു വരും നോക്കാലോ, നമുക്ക് എക്കോ ഉണ്ടോ നോക്കാലോ. കുക്കിട് അങ്ങോട്ട് അങ്ങോട്ട് നോക്കിട്ടാ. എക്കോ എല്ലാരും ഇപ്പൊ ഉണ്ടാക്കിയാ കുക്കു. എക്കോ ആള് പുറത്തുനിന്ന് എടുക്കുന്നില്ല, ഞാൻ എടുക്കുന്ന. അപ്പം നമ്മൾ വന്ന വഴിക്ക് തിരിച്ചിറങ്ങാൻ പോവാണ്. താഴെ എത്തിയിട്ട് നമ്മൾ വന്ന ജീപ്പ് കാണിച്ചു തരാം.
ജീപ്പ് നിങ്ങളെ കയ്യിൽ തന്നെ ഇപ്പൊ പൊടിയാ ഞാൻ ഇങ്ങനെ പൊടിയായി പോയി പോയോ. ജീപ്പ് എന്ന് പറഞ്ഞ ഒരു വികാരമാണ് ശരിക്കും. കാറ് പോലെയല്ല. ഞാനേ ഡ്രൈവിംഗ് പഠിച്ചത് ജീപ്പിലാണ്. ആ സമയത്ത് ഫുൾ കളി ജീപ്പിലാണ്. ഇപ്പൊ കുറെ കാലം ജീപ്പ് ഓടിച്ചു. ഭയങ്കര റോഡ്. നമ്മളങ്ങോട്ട് പോയാലോ? ഊട്ടിക്ക് പോയാലോ? ഗൈസ്, അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് തിരിക്കുകയാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക്